Wild horses. Camping experience. Rocky Mountains, stunning views, amazing waterfall. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ക്രൗൺ ലാൻഡ് ക്യാമ്പിംഗ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെയാണ് ഞാൻ ഈ അബ്രാഹാം ലേക്കിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ അന്ന് മുതലേ ഇത് എന്താണ്, ഏരിയ എന്താണ് എന്നൊന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം അത് കൂടുതലും ഈ വെള്ളക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ മലയാളികളോ ഇന്ത്യക്കാരോ ഏഷ്യൻസോ ഒന്നും കൂടുതൽ അങ്ങനെ ചെന്ന് ക്യാമ്പ് ചെയ്യാത്ത ഒരു ഏരിയ ആണെന്ന് എനിക്ക് അവരുടെയൊക്കെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി, ആ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ. അപ്പൊ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് കാണാം. ഈ അബ്രഹാം ലേക്കില് ആൾക്കാർ ലേക്കിലേക്ക് ഇറങ്ങി ക്യാമ്പ് ചെയ്തിട്ട് വെള്ളത്തിന്റെ നിരപ്പ് ഉയർന്നു, അങ്ങനെ വേറെ ആൾക്കാർ ചെന്ന് ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപോലെ വിന്ററിലാണെങ്കിൽ അവിടെ ഈ വെള്ളം മുഴുവൻ ഫ്രോസൺ ആകും. അപ്പോൾ അത് കഴിയുമ്പം അതിന്റെ ഉള്ളിൽ ബബിൾസ് ഫോം ചെയ്യും. കാരണം ഇത് മിനറൽസ് ആണ്. ഈ വെള്ളം മൗണ്ടൻസിൽ നിന്ന് ഒഴുകി ഇറങ്ങി വരുന്ന വെള്ളം ആ കൂടെ മിനറൽസും ആയിട്ടാണ് താഴേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇത്രയും മനം മയക്കുന്ന നീല നിറം ഈ വെള്ളത്തിനുള്ളത്. അപ്പൊ എന്തായാലും അപ്പൊ ഈ അബ്രഹാം ലേക്കിനെ കുറിച്ച് ഇങ്ങനെ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് കേട്ട് എങ്ങനെയായാലും നമുക്ക് ക്യാമ്പിങ്ങിന് പോകുമ്പോൾ അവിടെ പോകണമെന്ന് എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അങ്ങനെയാണ് നമ്മൾ ഇന്ന് എഡ്മണ്ടനിൽ നിന്ന് റോക്കി മൗണ്ടൻ ഹൗസ് എന്ന് പറയുന്ന ടൗൺ വഴി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അത് നമ്മൾ ഹൈവേ 11 വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ എഡ്മണ്ടനിൽ നിന്ന് നമ്മൾ പോകുമ്പം ഈ ഹൈവേ 11 ചെന്ന് കയറുന്നത് ജാസ്പറിൽ നിന്നും ബാൻഫിലേക്ക് പോകുന്ന ഒരു റോഡിലേക്കാണ്. അപ്പൊ നമ്മള് ബാൻഫ് കാണാൻ വരുന്നവർക്ക് വേണമെങ്കിൽ കുറച്ച് ജാസ്പറിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് വന്നിട്ട് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ അബ്രഹാം ലേക്കിന്റെ അങ്ങോട്ട് വരാം. ഇനി അതല്ല ജാസ്പർ വഴി ബാൻഫിന് പോകുന്നവരാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് വെച്ച് Take pictures and paint at home. Ben, take pictures. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ജാസ്പറിൽ നിന്ന് ബാൻഫിന് പോകുന്നവർക്കാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് വെച്ച് ഹൈവേ 11 എടുത്തു കഴിഞ്ഞാൽ ഈ അബ്രഹാം ലേക്ക് ഏരിയയിലേക്ക് വരും. അപ്പൊ ഇത് ക്യാമ്പിംഗ് ഫീസ് ഒന്നും കൊടുക്കേണ്ടാത്ത ഒരു ക്യാമ്പിംഗ് ഏരിയ ആണ്. ക്രൗൺ ലാൻഡ് ക്യാമ്പിംഗ് എന്ന് പറയും. അപ്പൊ ഇപ്പൊ ഓവർനൈറ്റ് ക്യാമ്പിങ്ങിന് ഒരു പാസ് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പക്ഷെ ഒരു വർഷത്തേക്കുള്ള പാസ്സാണ് ഒരിക്കലും എടുത്തു കഴിഞ്ഞാൽ. അത് ഏകദേശം $10-25. അപ്പോൾ നമ്മൾ കാണുന്നത് റോക്കി മൗണ്ടൻസ് ആണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. ഇതൊരു സാധാരണ ഫോണ് ഉപയോഗിച്ച് പിള്ളേര് വണ്ടിയിൽ പോയപ്പോൾ എടുത്തതാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഇത് അബ്രാഹം കോവ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ് സൈറ്റ് ആണ്, ഹൈവേ 11 സൈഡിൽ തന്നെ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഞങ്ങക്ക് കഴിഞ്ഞു പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് മൗണ്ടൻസ് ഒക്കെ ആ സൈഡിൽ കാണുന്ന രീതിയിൽ ഞങ്ങൾക്ക് വന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മളുടെ ഇനി അടുത്ത 1-2 ദിവസത്തെ താമസം. അപ്പൊ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ക്യാമ്പിങ്ങിന് പോയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് ആണ് ഈ അബ്രഹാം ലേക്ക് എന്ന് പറയുന്നത്. അതിന്റെ കാരണം നമ്മൾ ജാസ്പറിലോ ബാൻഫിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇത്തരം കാഴ്ചകൾ കണ്ട് പോരാം എന്നുള്ളതല്ലാതെ നമുക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. മനം മയക്കുന്ന ഈ മൗണ്ടൻ എല്ലാ വ്യൂസും എല്ലാം ഉള്ള ലേക്കിന്റെ അവിടെ അതിന്റെ അരികത്ത് അതിന്റെ തിട്ടയിൽ തന്നെ നമുക്ക് ഇങ്ങനെ താമസിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പൊ ഇത് ആക്ച്വലി ഒരു ലേക്ക് അല്ല, അബ്രഹാം ലേക്ക് എന്ന് പറഞ്ഞാൽ ഇത് ബിഗ് ഹോൺ ഡാമിന്റെ വൃഷ്ടിപ്രദേശമാണ്. അതായത് ഒരു ഡാമാണിത്. അപ്പൊ ഈ ഡാമിലെ ജലനിരപ്പ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം മഴ പെയ്യുന്നതനുസരിച്ചും. പിന്നെ കാടുകളില് ഈ സമ്മറായ പോലും ഐസൊക്കെ ഉണ്ടാവും. അപ്പൊ അതെല്ലാം ഒരു വെള്ളം വരുന്നതിനനുസരിച്ചും ജലനിരപ്പ് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പൊ ഇവരാണ് നമ്മുടെ നെയ്ബേഴ്സ്. ഇനി അടുത്ത 2 ദിവസത്തേക്ക് ബാക്കിയുള്ളവരെ ഒക്കെ കുറച്ച് മാറിയാണ് അവരുടെ ക്യാമ്പർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഇത്തരം ടോയ്ലറ്റുകൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് 1-2 എണ്ണം. അപ്പം വണ്ടികളൊക്കെ കൊണ്ടുപോയിടാനുള്ള വിശാലമായ സൗകര്യമുണ്ട് ഇവിടെ.
മിക്കവാറും ദിവസം ആൾക്കാർ വന്ന് ടെന്റിലൊക്കെ ക്യാമ്പ് ചെയ്യുന്നത് കാണാം. ചിലപ്പോൾ ഇവിടെ വന്നാൽ ഇട കിട്ടില്ല, അത്രയധികം ക്യാമ്പേഴ്സ് ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ റോക്കി മൗണ്ടൻസ് ആണ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത. അപ്പൊ ഈ റോക്കി മൗണ്ടൻസിനെ കുറിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ എന്താ പറയാ, ഏകദേശം ഒരു 5000 കിലോമീറ്റർ നീളത്തിൽ, ഏകദേശം ഒരു 100 കിലോമീറ്റർ മുതൽ 500 കിലോമീറ്റർ വരെ വീതിയിൽ ഉള്ള ഒരു പർവ്വത നിരകളാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു ആ ചിത്രത്തിലെ പൊടിയുന്ന കല്ലുകളാണ്, അതായത് സാൻഡ് സ്റ്റോണ്, ഷെയില്, സലൈൻ സ്റ്റോണ്, അത്തരം കല്ലുകൾ കൊണ്ടുള്ള പർവ്വതങ്ങളാണ്. അപ്പൊ അത് എപ്പോഴും മുകളിൽ നിന്ന് ഇടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത്തരം ആവാലഞ്ച് പോലും ഉണ്ടാകാറുണ്ട്, ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എല്ലാ വർഷവും മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു കയറി വരുമെങ്കിലും അത് ഇത്തരം പാറ ഒക്കെ പൊടിഞ്ഞു വരുന്നത് കൊണ്ട് ചിലപ്പോൾ ആ മരങ്ങളൊക്കെ വീണ്ടും നശിച്ചു പോകും. അപ്പൊ പിറ്റേ ദിവസം ഞങ്ങൾ എന്തായാലും അവിടെ അടുത്തുള്ള ഏരിയയിലേക്ക് സൈറ്റ് സീയിങ്ങിന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് നോക്കിയപ്പോൾ അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ടെന്ന് മനസ്സിലായി, ക്രസന്റ് വാട്ടർഫോൾ. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു ലുക്ക് ഔട്ട് പോയിന്റ് ഉണ്ട്. ഇത് ഏകദേശം ഒരു 400 അടി താഴ്ച ഉണ്ട്. അത്രയും താഴെ കൂടെയാണ് ഈ വെള്ളം പോകുന്നത്. കാരണം പലപ്പോഴും വെള്ളത്തിന്റെ പവർ പല രീതിയിലായിരിക്കും. അപ്പൊ ഈ വെള്ളത്തിന്റെ സാന്ദ്രത കൂടുതൽ കൊണ്ട് അത് ഈ മണ്ണും പാറയൊക്കെ വെട്ടി താഴോട്ട് ഡെപ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ വർഷവും. അപ്പൊ നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിക്കഴിഞ്ഞു. ഇതാണ് ക്രസന്റ് വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രസന്റ് വാട്ടർഫോൾസിന്റെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ടുകളുണ്ട്. ഇതൊരു അരുവി പോലെയാണ് ഈ വെള്ളം വരുന്നത്. അപ്പൊ ആ അരുവിയോട് ചേർന്ന് അരുവിയെ ചുറ്റി വളഞ്ഞ് ഒരുപാട് ക്യാമ്പിംഗ് സ്പോട്ടുകൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വൈൽഡ് ലൈഫും ഉള്ളതാണ്. മൂസ്, എൽക്ക്, ബെയർ, അതായത് ബ്ലാക്ക് ബെയർ, ഗ്രിസ്ലി ബെയർ, വോൾസ്, ബിഗ് ഹോൺ ഷീപ്പ്, അങ്ങനെ ഒരുപാട് വൈൽഡ് ലൈഫ് ഉള്ള ഒരു മേഖല കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഏരിയയിൽ ക്യാമ്പിങ്ങിന് പോകുന്നവർ എപ്പോഴും ബെയർ അവയർനെസ് ഒക്കെ വേണം എന്ന് നമ്മൾ അവരെപ്പോഴും അഡ്വൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാറ ഇങ്ങനെ പൊടിഞ്ഞ് ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കുറെ മാനുകളെ ഞങ്ങളുടെ അടുത്ത് തന്നെ കാണാൻ പറ്റി. 2 പെൺമാനുകളാണ്. അപ്പൊ അവര് വാഹനങ്ങളൊക്കെ യൂസ്ഡ് ആണെന്ന് തോന്നുന്നു. ഇതെവിടെയെല്ലാം ഈ ഭാഗത്തൊന്നും ഹണ്ടിങ് ഒന്നും ഉള്ള ഏരിയ അല്ല. അപ്പൊ ഇവിടെ മെയിനായിട്ട് ആൽബർട്ടയിൽ 2 തരം മാനുകളാണ് ഉള്ളത്. ഒന്ന് മ്യൂൾ ഡിയർ എന്ന് പറയും, മറ്റൊന്ന് വൈറ്റ് ടെയിൽഡ് ഡിയർ. അപ്പോൾ വൈറ്റ് ടെയിൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അപ്പൊ ആ വാലിന്റെ ആ ഭാഗം വെള്ള കളറായിരിക്കും വാലിന്റെ അടിഭാഗവും മാനിന്റെ പിൻഭാഗവും. അപ്പം ഇവർ ഓടുമ്പോൾ
അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഹണ്ടിങ്ങിനൊക്കെ പോകുമ്പോൾ വൈറ്റ് ടെയിൽ മാനാണെന്ന് ഉറപ്പുവരുത്തുന്നത്. കാരണം നമ്മൾ എന്ത് മാനിനെ അല്ല ഏത് സ്പീഷീസിനെയാണോ ഹണ്ട് ചെയ്യാൻ നമുക്ക് ലൈസൻസ് ഉള്ളത് അതിനെ മാത്രമേ ഹണ്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഭയങ്കര ഫൈനായിരിക്കും. അപ്പോൾ എനിവേ, അപ്പോൾ ഞങ്ങൾ ഈ യാത്രയിൽ കുറേ മൃഗങ്ങളെ അന്ന് കാണാൻ പറ്റി. അപ്പോൾ വീണ്ടും അബ്രാഹം ലേക്കിൻ്റെ മനോഹാരിതയിലേക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഈ സമ്മറിൽ ക്യാമ്പറും ഒക്കെ ആയിട്ട് വന്ന് 1-2 മാസങ്ങളൊക്കെ കിടക്കുന്ന താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ 1-2 ഫാമിലിയെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ അവർ റിട്ടയർ ആയ ആൾക്കാരാണ്. അപ്പോൾ അവർ ഇങ്ങനെ ശരിക്കും ക്രൗൺ ലാൻഡിൽ 14 ദിവസമേ തുടർച്ചയായിട്ട് നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ അവർ ഒരു സ്പോട്ടിൽ നിന്ന് മൂവ് ചെയ്ത് 2 കിലോമീറ്റർ മാറി വേറെ അടുത്ത് പോയി 2-3 ദിവസം തങ്ങിയിട്ട് തിരിച്ചു വരും. കാരണം ഇത് നമ്മളൊരു ലേക്ക് ഫ്രണ്ട് പ്രോപ്പർട്ടിയിൽ താമസിക്കുന്ന പോലെയാണ്. അപ്പോൾ അവർ ക്യാമ്പറിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് അവർക്ക്. ഇല്ലേ, ആ വെള്ളത്തിന്റെ തിരയടിക്കുന്ന ശബ്ദം കേട്ടാൽ അറിയാം, തിരമാല കടലിൽ അടിക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് അവിടെ താമസിക്കുമ്പോൾ കിട്ടുക. ചിലപ്പോ ഒക്കെ പ്രക്ഷുബ്ധമാകാറുണ്ട് തിരകൾ. അപ്പൊ എന്തായാലും പിള്ളേര് ലേക്കിലേക്കൊന്ന് ഇറങ്ങാനുള്ള ഒരു സ്റ്റീപ്പ് പോയിന്റ് അവിടെ പഴയ നേരത്തെ വന്ന ആൾക്കാരോ കയറൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. കാരണം ഇല്ലെങ്കിൽ കയറി വരാൻ പാടാണ്. അപ്പൊ ഇതൊരു മുനമ്പാണ്. അത് ഒരു 5-6 മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത് വെള്ളത്തിൽ നിന്ന്. അപ്പോൾ ഞങ്ങളവിടെ ഉള്ള ദിവസങ്ങളിൽ ഈ ആൾക്കാർ വന്നിട്ട് അവിടെ നിന്ന് എടുത്ത് താഴേക്ക് ചാടും. വെള്ളത്തിൽ അവിടെ ഒരുപാട് താഴ്ചയുണ്ട്. അപ്പോൾ നല്ല സുഖമാണ് കേട്ടോ വെള്ളത്തിലേക്ക് ചാടിക്കഴിഞ്ഞാൽ. കാരണം ഐസിന്റെ അതേ തണുപ്പാണ് ഈ വെള്ളത്തിന്. അപ്പോൾ അതൊരു ചലഞ്ചായിട്ട് എടുത്തിട്ടാണ് ഇവര് വന്ന് ചാടുന്നത്. എല്ലാവരും പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തില് അങ്ങനെ മരത്തിന്റെ മുകളിൽ കയറിയൊക്കെ തോട്ടിലേക്കൊക്കെ ചാടുമായിരുന്നു. അപ്പൊ എന്ന് പറയുന്ന പോലത്തെ ഒരു ഫീലിംഗ്, ഒരു എക്സ്പീരിയൻസിൽ കൂടെ അവര് കടന്നു പോകുന്നത് നമുക്ക് കാണാം. അവർ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പൊ ഈ മനമയക്കുന്ന ആ നീല നിറം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ആകർഷണീയത. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ കുറച്ചൊരു കോർണറിലേക്ക് കയറി കിടക്കുകയാണ് ഇവിടെ ഹൈവേയോട് ചേർന്ന്. അപ്പൊ അവിടെ മിനറൽസിന് ഒഴുക്കൊന്നും വരാത്തതുകൊണ്ട് ആ ഭാഗത്ത് നല്ല കടും നീലയായിട്ടാണ് ആ ഭാഗത്ത് കിടക്കുന്നത്. ഞാൻ അവിടെ കുറച്ചു നേരം ചൂണ്ടയിട്ട് നോക്കി, പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല. അപ്പൊ നമ്മൾ നേരത്തെ ചില വീഡിയോയിൽ പറഞ്ഞ പോലെ ക്യാമ്പിങ്ങിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഫയറാണ്. അപ്പൊ അത് ഇങ്ങനെ മിക്കവാറും രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മളിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കും, നമ്മളവിടെ തന്നെ ഉള്ളപ്പം. അപ്പോൾ ഇത്തരം മേഖലയിലേക്ക് ക്യാമ്പിങ്ങിന് വരുന്നവർ ഫയർവുഡ് കൊണ്ടുവരും സാധാരണ. പക്ഷെ എപ്പോഴും ക്യാമ്പിങ് കഴിഞ്ഞ് പോകുന്നവർ അടുത്ത ഒരു ഫയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള വുഡ് അവിടെ ഇട്ടിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഇത്തരം ക്രൗൺ ലാൻഡിന് ക്യാമ്പിങ്ങിന് വരുമ്പോൾ. മിക്കവാറും ആൾക്കാരുടെ കയ്യിലെല്ലാം ചെയിൻസോയോ അത് വുഡ് കട്ട് ചെയ്യാനുള്ള കോടാലിയൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഇന്ന് ഏതൊക്കെയാലും പിള്ളേർ കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ ഈ വീഡിയോ നോക്കിയപ്പോഴാണ് കാണുന്നത്, നമ്മുടെ മകൻ ബെന്നിന്റെ വകയായിട്ട് അവൻ വെള്ളത്തിനടിയിലൊക്കെ ക്യാമറ വെച്ച് വീഡിയോ പിടിച്ചിരിക്കും. അപ്പോൾ ഒരു കാക്ക കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാക്കക്കുളി കാണാം നമുക്കിപ്പോ. തണുപ്പ് അത്ര തണുപ്പാണ്. പക്ഷെ ആകെ നനഞ്ഞാൽ കുളിരില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ വെള്ളത്തിലിറങ്ങി ഒന്ന് മൊത്തം നനഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് തണുപ്പൊക്കെ കുറയും. പക്ഷെ എന്നാലും നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങള് കൂടുതൽ പുതിയ മേഖലകൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഹൈവേ 11 വഴി പോകുമ്പോൾ പല വഴികളും ഇങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്. അപ്പൊ അത് ഗ്രാവൽ റോഡുകളാണ്. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ
ഒരുപാട് ആൾക്കാർ ക്യാമ്പ് ചെയ്യുന്ന മേഖലകളൊക്കെ കാണാം. ചില ആൾക്കാർ അവിടെ ഈ പോർട്ടബിൾ ടോയ്ലറ്റ് തന്നെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ തന്നെ അത്തരം സൗകര്യങ്ങളൊക്കെ വേണം നമ്മൾ പോകുമ്പോൾ. അപ്പം ദൃശ്യങ്ങൾ നമ്മുടെ ഫോണിനകത്തൊന്നും ഒതുങ്ങൂല. അത്രയും വളരെ വിശാലമായി കിടക്കുന്ന ഒരു മേഖലയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മലയാളികളും ഏഷ്യൻസും ഒക്കെ ഈ മേഖലയിൽ ക്യാമ്പിങ്ങിനായിട്ട് എക്സ്പ്ലോർ ചെയ്ത് വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചിലരൊക്കെ വന്നു പോകുന്ന കണ്ടു, പക്ഷെ അവിടെ ക്യാമ്പ് ചെയ്യുന്നത് കണ്ടില്ല. കാരണം ഒന്നാമതേ നമുക്കൊക്കെ പേടിയായിരിക്കുമല്ലോ ഇങ്ങനെ വൈൽഡർനെസ്സിൽ പോയി ക്യാമ്പ് ചെയ്യാൻ. കുറച്ച് സേഫ് ആയിട്ടുള്ള ക്യാമ്പ് ഗ്രൗണ്ടിൽ, ഫുൾ സർവീസ് ഒക്കെ ഉള്ള ക്യാമ്പ് ഗ്രൗണ്ടിലൊക്കെയാണ് കൂടുതലും നമ്മുടെ ആൾക്കാരൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ പലരുടെയും പോസ്റ്റുകൾ കാണാറുണ്ട് ഇതിലെ പോയി യാത്ര ചെയ്യുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ഇനി ഭാവിയിൽ നമ്മുടെ ആൾക്കാരും ഈ മേഖലയിലേക്ക് ക്യാമ്പിങ്ങിന് കൂടുതലായിട്ട് വന്നു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ക്യാമ്പിങ്ങിന്റെ ആത്മാവിൽ നിന്ന് പുക വന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടുകുതിരകളാണ് ഈ മേഖലയുടെ മറ്റൊരു പ്രത്യേകത. ഒരുപാട് കാട്ടുകുതിരകളുണ്ട് ഇവിടെ. അപ്പോൾ അത് ഈ ഫാർമേഴ്സിന്റെ ബാണിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട കുതിരകളായിരിക്കാം പണ്ട് കാലത്ത്. അപ്പോൾ എന്തായാലും ഒരുപാട് കാട്ടുകുതിരകളുണ്ട്. ഈ ഒരുപാട് ഹിൽ ഏരിയയും പിന്നെ ജല ലഭ്യതയൊക്കെ എപ്പോഴും ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങള് വൈൻഡപ്പ് ചെയ്ത് തിരിച്ചു പോരാനുള്ള വഴിയിലാണ്. അപ്പം കാഴ്ച എത്ര കണ്ടാലും മതിയാവില്ല. അതുകൊണ്ട് വന്ന വഴിക്ക് വീണ്ടും നിർത്തി ആ കാഴ്ചകളൊക്കെ ഒന്നുകൂടി നമ്മുടെ മനസ്സിലേക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശദീകരണം ഒന്നും വേണ്ട. നമ്മൾ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ അറിയാം. ഇത് വെറുതെ ഒരു സാധാരണ ഫോണിനകത്ത് എടുത്ത വീഡിയോയാണ്. അപ്പോൾ നല്ല ക്യാമറയൊക്കെ ഉപയോഗിച്ച് വീഡിയോഗ്രാഫി ചെയ്താൽ അത് അതിൻ്റെ മനോഹാരിത കൃത്യമായിട്ട് നമുക്ക് ഒപ്പിയെടുത്ത് തരും. പ്രൗഢഗംഭീരമായ റോക്കി മൗണ്ടൻസിന്റെ ഒരു കഷ്ണം അവിടെ ഞങ്ങളെ യാത്രയാക്കുന്നു. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.